അടുക്കളയിൽ നിന്നും ഭയങ്കര സ്മെല്ല്. ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഫ്രിഡ്ജിനടിയിൽ കാണുന്ന ഈ ഒരു പാത്രത്തിലുണ്ടല്ലോ അഴുക്ക് വെള്ളം കെട്ടിക്കിടക്കുന്നു. അതുപോലെ ഇതിൽ കൊതുകുകളെല്ലാം മുട്ടയിട്ട് പെരുകിയിരിക്കുന്നു. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. ഇത് കണ്ടോ, കൊതുക് മുട്ടയിട്ടതിൻ്റെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നത് കണ്ടോ. തിരക്ക് പിടിച്ചുള്ള നമ്മുടെ ഈ ഓട്ടത്തിനിടയിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോകുന്നു. ഈ താഴത്ത് കാണുന്ന ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇത് എടുത്തു മാറ്റാൻ വേണ്ടി ഞാൻ കുറേ നോക്കി, പക്ഷേ കിട്ടുന്നില്ല. അത് അതിൻ്റെ ഉള്ളിൽ ആ ഒരു സെറ്റിങ്സിൽ അത് ലോക്കായി കിടക്കുകയാണ്. കംപ്രസർ പ്രവർത്തിക്കുമ്പോൾ കംപ്രസർ കൂടുതൽ ചൂടാകാതിരിക്കാൻ ഈ ഒരു വെള്ളം സഹായിക്കുന്നുണ്ട്. ഇതിൽ കെട്ടിക്കിടക്കുന്ന ഈ ഒരു വെള്ളം സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വെള്ളം നമ്മൾ ഇതിൽ കുറേ കാലം ഇതിൽ കിടക്കുന്ന സമയത്ത് ഇതിനുള്ളിൽ ഇങ്ങനത്തെ ഓരോ ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഈ മുകളിലായി കാണുന്ന ഈ ഒരു ഓട്ട കണ്ടോ, ഈ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ഫുള്ളായി കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഓട്ടയിലൂടെ ആ വെള്ളം പുറത്തേക്ക് പോവുകയുള്ളൂ. എന്നാലും അതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ക്ലീനാക്കാം? ഇത് ക്ലീനാക്കാൻ വേണ്ടി ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ മുഴുവനായിട്ടും പുറത്തേക്ക് എടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ച ഒരു ഐഡിയ ആണിത്. ഇത് കണ്ടോ, ഈ ഒരു ഡയപ്പർ ഉപയോഗിച്ചുകൊണ്ട് ഈ ഡയപ്പറിൻ്റെ ഉൾവശം പുറത്തേക്ക് മാറ്റുക, എന്നിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് ഇറക്കി വയ്ക്കുക. അതിന് മുന്നായിട്ട് നമ്മൾ ഈ സ്വിച്ചൊക്കെ പവർ ഓഫ് ചെയ്തുകൊണ്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് വേണം ഈ ഒരു പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലോട്ട് ഈ ഒരു ഡയപ്പർ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിലെ ഈ വെള്ളം കംപ്ലീറ്റ് ഈ ഡയപ്പർ വലിച്ചെടുക്കും. എല്ലാം നല്ല രീതിയിൽ വലിച്ചെടുക്കും, നല്ലോണം വലിച്ചെടുക്കും. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ലോണം വൃത്തിയായി കിട്ടുന്നതാണ്. കണ്ടോ? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഗുഡ് ബൈ.